Drop it. ഇത് ക്ലബ് ഫാക്ടറിയിൽ നിന്നുള്ളൊരു പുതിയ പ്രൊഡക്റ്റാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ പ്രൊഡക്റ്റുകൾ ലഭ്യമാവുന്ന ഒരു പുതിയ ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പാണ്. ഫ്ലിപ്കാർട്ട്, ആമസോൺ മുതലായ ആപ്പുകൾക്ക് ശേഷം ഇപ്പോൾ ഇൻ്റർനാഷണൽ തലത്തിലുള്ളൊരു പുതിയ ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പാണ്. ഇതിനെ അൺബോക്സ് ചെയ്യുകയാണ് ഞങ്ങൾ. ക്ലബ് ഫാക്ടറി ഇത് ഞങ്ങൾ ഷൂ ആണ് എടുത്തിട്ടുണ്ട്. എത്രത്തോളം ക്വാളിറ്റി ഒക്കെ ഉണ്ടെന്ന് നമുക്ക് ഇത് പരിശോധിക്കാം. ഇത് പാക്കിങ് നിങ്ങൾക്ക് മനസ്സിലാവും. ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെ തന്നെ ആണ് ഇതിൻ്റെ പാക്കിങ് വരുന്നത്. പക്ഷേ ഇത് ഏറ്റവും പ്രോബ്ലം എന്താണെന്ന് വിചാരിച്ചാൽ ഏറ്റവും കൂടുതൽ ടൈമും ഏറ്റവും വിലക്കമ്മിയിലും ഏറ്റവും മികച്ച രീതിയിൽ പാക്ക് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് ആ ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ തന്നെ മനസ്സിലാവും. 10 മില്യൺ ഡൗൺലോഡേഴ്സാണ് ഇപ്പോൾ ഈ ആപ്പിനുള്ളത്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. നമുക്ക് നോക്കാം. ഇത് ഒരു ഷൂ ആണ്. ഏറ്റവും തീർച്ചയായും ഈ ആപ്പിൽ മികച്ച 2 ഷൂ ആണ്. ഇതാണ് ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ കവറിങ് വരുന്നത്. ഈ പ്രൊഡക്റ്റ് വിപണിയിൽ വരുന്നത്. ഇത് ഡെലിവറി ടൈം വെച്ചാൽ ഇത് എക്സലൻറ്റ് ഒരു ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പാണ്. എല്ലാവർക്കും വളരെ സേഫായി കണ്ട് തന്നെ ഇതിൽ പേയ്മെൻറ്റ് ചെയ്യുക. ഇത് ക്യാഷ് ഓൺ ഡെലിവറി വരുന്നില്ല. മാത്രമല്ല ഫ്രീ ഡെലിവറിയാണ് ഈ ആപ്പ് നിങ്ങൾക്കായി നൽകുന്നത്. പിന്നെ നമുക്കിത് ഈ പ്രൊഡക്റ്റ് തുറന്നു നോക്കി എത്രമാത്രം ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് ഈ പ്രൊഡക്റ്റ് തുറന്നു നോക്കി നമുക്ക് പരിശോധിക്കാം. ഇതാണ് ഷൂ നൽകുന്നത്. ഇതിപ്പോൾ ഈ ഇതിൽ വരുന്നത് 542 രൂപയാണ്. ഇതൊരു ഫ്ലാഷ് സെയിലൂടെ കിട്ടിയ ഫ്ലാഷ് സെയിലൂടെയാണ് ഈ പ്രൊഡക്റ്റ് കിട്ടിയത്. 542 ഈ പ്രൊഡക്റ്റിന് വരുന്ന വില. ഇത് നമുക്ക് വീഡിയോ കാണുന്നമാർക്ക് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഈ കുറഞ്ഞ വിലക്ക് കിട്ടുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിൻ്റെ സോള്, മറ്റ് ലേസ് മുതലായത് നമുക്കൊരു കംഫർട്ട് കണ്ടു. മികച്ചൊരു പ്രൊഡക്റ്റ് തന്നെയാണ് ഓല് കസ്റ്റമൈസിന് വേണ്ടി നൽകുന്നത്. തീർച്ചയായും ലേസ് മുതലായവ കമ്പനി വളരെയധികം കസ്റ്റമേഴ്സിന് പെട്ടെന്ന് ഉപയോഗിക്കാൻ ഫലപ്രദമായ രീതിയിലാണ് ഇത് നൽകുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൈസും പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും പാടി നോക്കുകയാണെങ്കിൽ പ്രൈസിനേക്കാൾ മികച്ചൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജസ്റ്റ് ഞാൻ ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി ഒരു ട്രൈ നടത്തുകയാണ്. ജസ്റ്റ് നിങ്ങൾക്കൊരു വിശ്വാസം വരാൻ വേണ്ടി. ഇത് ഇൻസ്റ്റോളാണ്. ഇതെടുത്ത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് എത്രമാത്രം കട്ടിയുണ്ടെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാം. മികച്ചൊരു രീതിയിലുള്ള തീർച്ചയായും ഇത്ര ഒരു മികച്ച പ്രൊഡക്റ്റ് തന്നെയാണ് കസ്റ്റമേഴ്സിന് വേണ്ടി കമ്പനി നൽകുന്നുണ്ട്. ഇതിന് പ്രത്യേകം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇത് വളരെ ടൈമാണ്, വളരെ ഡെലിവറി ടൈം വളരെ അധികം കൂടുതലാണ്. 11, 12, 13 ദിവസം പിടിക്കും. 15 ദിവസത്തിന് മേലായാൽ കമ്പനി തന്നെ 65 രൂപയുടെ ഒരു കൂപ്പൺ കസ്റ്റമേഴ്സിന് വേണ്ടി നൽകുന്നുണ്ട്. 100% perfecto en Mega Sound Card.
lights in the sky.